ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഷിഫ വേൾഡ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചുമയ്ക്കും കഫക്കെട്ടിനുമുള്ള മരുന്നാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറുനാരങ്ങ, പിന്നെ കുറച്ച് തുളസി ഇല വേണം. പിന്നെ വേണ്ടത് തേന് കൂടി വേണം. നമുക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി വെക്കാം. തുളസി ഇല നല്ലതുപോലെ കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. നമുക്കിതെല്ലാം ഒന്നൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓണാക്കി വെച്ച് ഇതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണിത്. ജലദോഷം, ചുമ, കഫക്കെട്ട് വന്നപ്പോൾ ഞങ്ങൾ കഴിച്ച മരുന്നാണിത്. നല്ല മാറ്റമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം, ചുമ, കഫക്കെട്ടിനൊക്കെ നല്ലൊരു മരുന്നാണിത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായും നല്ല വ്യത്യാസം കാണുന്നതാണ്. ഈ മരുന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഇത് നിങ്ങൾ മറ്റുള്ളവരിലും ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് തിളച്ച് വറ്റി 1 ഗ്ലാസ്സായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി ഇത് അരപ്പ വെച്ച് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഈ മരുന്ന് എങ്ങനെ കഴിക്കേണ്ടതെന്ന് നോക്കാം. മുതിർന്നവർക്ക് 10 ml വീതം 3 നേരമായി 1/2 ടീസ്പൂൺ തേനൊഴിച്ച് കഴിക്കാം. കുട്ടികൾക്ക് കൊടുക്കേണ്ട അളവ് 5 ml മരുന്നെടുത്ത് 1/4 ടീസ്പൂൺ തേനൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി 3 നേരം കഴിക്കാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്. കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. താങ്ക് യു.